കാർ അറ്റ്മോസ്ഫിയർ ലൈറ്റിൻ്റെ അൺബോക്സിംഗ് ആൻഡ് റിവ്യൂ വീഡിയോ ആണ് ഇന്ന് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ആമസോണിൽ നിന്നും 325 രൂപയ്ക്കാണ് ഈ കാർ അറ്റ്മോസ്ഫിയർ ലൈറ്റ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ 2 പാക്കാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ 2 കാറിനായിട്ട് നമ്മുടെ കാർ അറ്റ്മോസ്ഫിയർ ലൈറ്റ് ചൈന മെയ്ഡാണ്. നമുക്ക് ബോക്സ് ഒന്ന് തുറന്ന് നോക്കാം. ഇതിൽ റിമോട്ട് നമുക്ക് നൽകിയിട്ടുണ്ട്. അതിൽ പല മോഡുകൾ നമുക്ക് കാണാനായിട്ട് കഴിയും. 7-8 നിറത്തിൽ നമുക്കിതിനെ മാറ്റാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ മോഡുകൾ ചേഞ്ച് ചെയ്യാനായിട്ട് കഴിയും. ബാറ്ററിയുടെ വശമാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലൈറ്റിൻ്റെ കൺട്രോൾ യൂണിറ്റ്. ഇത് നമുക്ക് കാറിൽ കണക്ട് ചെയ്യേണ്ട സ്വിച്ചാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഓണും ഓഫും ചെയ്യാൻ കഴിയുന്ന സ്വിച്ച്. അപ്പോൾ ഇതിൽ നിന്നാണ് നമുക്ക് കൺട്രോൾ യൂണിറ്റിലേക്ക് കണക്ഷൻ കൊടുക്കാനുള്ളത്. ഈ 4 യൂണിറ്റ് നമുക്ക് ലൈറ്റ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം ഡബിൾ സൈഡ് സ്റ്റിക്കറും ചേർത്ത് തന്നെയാണ് നമുക്കിതിൽ വരുന്നത്. 16 LEDs ആണ് ഒരു ലൈറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ വോയിസ് സെൻസർ. അപ്പോൾ നമ്മുടെ മ്യൂസിക്കിനനുസരിച്ചൊക്കെ കളർ ചേഞ്ച് ചെയ്യാനായിട്ട് സഹായിക്കുന്നത് ഈ സെൻസറാണ്. അപ്പോൾ ഇനി നേരെ നമുക്ക് വാഹനത്തിൽ ഈ ലൈറ്റ് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ലൈറ്റ് സെറ്റ് ചെയ്യുന്നത് സെലേരിയോയിലാണ്. ഇതാണ് നമ്മൾ മുമ്പ് ചെയ്ത ക്രോം ഹാൻഡിൽ. അപ്പോൾ ഈസിയായിട്ട് ക്രോം ഹാൻഡിൽ എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ള വീഡിയോ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവരെ അത് പോയി ഒന്ന് കാണുക. അപ്പോൾ നമുക്കിനി ലൈറ്റിൻ്റെ സ്വിച്ച് കാറിൽ നമുക്ക് നേരിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഓണും ഓഫും സ്വിച്ച് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്തതപ്പോൾ നമുക്ക് ഓഫ് ചെയ്തിടാനായിട്ട് കഴിയും. ഇനി ഇതിൽ തന്നെ ഇതിനകത്ത് തന്നെ നമുക്ക് ഫ്യൂസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇതിലുള്ള ഫ്യൂസ് മാത്രമേ പോകത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇനി ഇതിൻ്റെ റിമോട്ടിൻ്റെ എല്ലാ ഫങ്ഷനും വർക്കിംഗ് ആണോ എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ പ്ലാസ്റ്റിക് നമുക്കിതിനകത്തുനിന്ന് റിമൂവ് ചെയ്യാം. എങ്കിൽ മാത്രമേ റിമോട്ട് വർക്കാവത്തുള്ളൂ. അതിൽ നമുക്ക് ഓഫ് ചെയ്തു. അടുത്ത് ഓൺ ചെയ്യുവാണ്. ഇനി നമുക്ക് റെഡ്, അതുപോലെ ഗ്രീന്, ബ്ലൂ, വൈറ്റ്, ഓറഞ്ച്, യെല്ലോ, പിന്നെ ഐസ് ബ്ലൂ തുടങ്ങിയ 8ഓളം നിറങ്ങൾ നമുക്ക് ഇതിൽ മാറ്റി മാറ്റി കൊടുക്കാനായിട്ട് കഴിയും. അതുപോലെ അടുത്ത് നമുക്ക് കൊടുത്തിരിക്കുന്നത് കുറച്ച് മോഡുകളാണ്. അതിൽ ജമ്പ് 1ഉം ജമ്പ് 2 എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് മോഡുകളുണ്ട്. അതാണെങ്കിൽ നമുക്ക് അതിൻ്റെ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും വേണ്ടിയിട്ടാണ്. അതുപോലെ അടുത്ത് മ്യൂസിക്കിൻ്റെ സിമ്പൽ കൊടുത്തിരിക്കുന്നത് മ്യൂസിക്കാണ്. അതിൽ നമ്മൾ ഓൺ ചെയ്യുവാണെങ്കിൽ നമ്മൾ പാട്ടിനനുസരിച്ച് അത് നിറം മാറിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ സ്പീഡിന് കൂട്ടാൻ വേണ്ടിയിട്ടാണ് മ്യൂസിക് 1, 2, 3 എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മ്യൂസിക് മോഡൊന്ന് ഓൺ ചെയ്തതിന് ശേഷം സെൻസറൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സെൻസറൊക്കെ നന്നായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇൻസ്റ്റലേഷൻ വീഡിയോ കാണുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക.